ഞങ്ങൾ ഈ സർക്കാരിനെ സംരക്ഷിക്കും എന്ന് വിചാരിച്ച് എന്നെ കേൾക്കുന്ന ഏതെങ്കിലും കെ എസ് ആർ ടി സി ജീവനക്കാർക്ക് ശമ്പളം കൊടുക്കണ്ട എന്ന് എനിക്ക് അഭിപ്രായമില്ല. വെറും 30,000 രൂപയാണ് പലപ്പോഴും ഒരു പി യു മറ്റു ഡിപ്പാർട്ട്മെന്റിലെ ഒരു പി യു ഇട്ടുന്ന ശമ്പളം പോലും കെ എസ് ആർ ടി സിയിലെ ഡ്രൈവർമാർക്കും കണ്ടക്ടർമാർക്കും കിട്ടുന്നില്ല. ഗവൺമെന്റിലെ പി യുമാര് കഷ്ടപ്പെടുന്നതിന്റെ 10 ഇരട്ടി കഷ്ടപ്പാടാണ് ഒരു കെ എസ് ആർ ടി സി ഡ്രൈവർക്കും കണ്ടക്ടർക്കും ഉള്ളത്. യാഥാർത്ഥ്യമാണ്. പക്ഷേ വീത്തെടുത്ത് കുത്താനൊക്കത്തില്ല. നമ്മുടെ ഇതിന് അടിസ്ഥാനമായ മാറ്റം ഉണ്ടാകണം. എന്റെ അഭിപ്രായത്തില് വിദ്യാർത്ഥികളുടെ കൺസ്ട്രക്ഷനെ കുറിച്ച് വിദ്യാർത്ഥി നേതാക്കന്മാരെ തന്നെ ബോധ്യപ്പെടുത്തി അതിന് മാറ്റം ഉണ്ടാക്കണം. പെൻഷൻ 1986 പെൻഷൻ തുടങ്ങിയത്. ആ പെൻഷൻ നിർത്താനൊക്കത്തില്ല. പാവപ്പെട്ട സീനിയർ ആൾക്കാർ. അങ്ങനെ ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ, ഏറ്റവും കൂടുതൽ കൺസെഷൻ വിദ്യാർത്ഥികൾക്ക് നൽകിക്കൊണ്ടിരിക്കുന്നത് സ്വകാര്യ ബസ്സുകളാണ്. പക്ഷെ ആ ബസ്സുകളൊന്നും നഷ്ടത്തിലല്ലല്ലോ ഓടുന്നത്. കെ എസ് ആർ ടി സിയിൽ കൺസെഷൻ, അതായത് കെ എസ് ആർ ടി സി ഇല്ലാത്ത മലയോര മേഖലകളിൽ ഏറ്റവും കൂടുതൽ കൺസെഷൻ നൽകുന്നത് സ്വകാര്യ ബസ്സുകളാണ്. ആ സ്വകാര്യ ബസ്സുകൾ ലാഭത്തിലാണ്, പക്ഷേ കെ എസ് ആർ ടി സി നഷ്ടത്തിൽ പോകുന്നത് അതെന്തുകൊണ്ടാണ്? ഒപ്പം ഒരു ചോദ്യം അത്, മറ്റൊന്ന്, താങ്കളും സർക്കാരിന്റെ ഭാഗമായി മുന്നണിയിൽപ്പെട്ട ഒരു ആള് തന്നെയാണ്. താങ്കളടക്കം സി ഐ ടു എന്ന് പറയുന്ന പ്രസ്ഥാനത്തെ പറയുന്നുണ്ട് എങ്കിൽ വടിയെടുത്ത് ആദ്യം നന്നാക്കേണ്ടത് സി ഐ ടു എന്ന് പറയുന്ന ട്രേഡ് യൂണിയനെയാണോ? സി ഐ ടുവിനെ കുറ്റം പറയാൻ വേണ്ടി പറഞ്ഞല്ല, സി ഐ ടു മനസ്സിലാക്കണം. നിലനിന്നെങ്കിലേ ചോരുണ്ടെങ്കിൽ ചിത്രം വരയ്ക്കാനൊക്കൂ. ചോരുണ്ടെങ്കിലേ ചിത്രം വരയ്ക്കാനൊക്കൂ. കെ എസ് ആർ ടി സി നിലനിൽക്കേണ്ടത് സി ഐ ടു അടക്കമുള്ള, ഐ എൻ ടി സി അടക്കമുള്ള, എ ഐ ടി സി അടക്കമുള്ള എല്ലാ ട്രേഡ് യൂണിയൻ നേതാക്കന്മാരുടെയും ജീവനക്കാരുടെയും ആവശ്യമാണ്. അത് മനസ്സിലാക്കണം. അത് മനസ്സിലാക്കി ചർച്ച നടത്തി പലരും ഇപ്പോഴും ഒരു വിഭാഗം തൊഴിലാളികളുടെ പെരുമാറ്റം. എനിക്ക് തോന്നുന്നു കഴിഞ്ഞ വർഷം ഹൈക്കോടതിയിൽ വിജി പ്രഭാർ കൊടുത്തതിൻ്റെ അകത്ത് സ്റ്റേറ്റ്മെന്റ് ഉണ്ട്, ജീവനക്കാരുടെ ഭാഗത്തു നിന്നുള്ള സഹകരണം കുറവാണ്. സത്യമാണ്. അല്ല, ജീവനക്കാർ അങ്ങനെയാണെങ്കിൽ നമുക്ക് കെ എസ് ആർ ടി സി ജീവനക്കാർ ഷാജൻ തന്നെ ഇവിടെ ഉണ്ട്. ശ്രീ ഷാജൻ, ഡോക്ടർ വർഗീസ് പേരയിൽ പറയുന്നതിനോട് താങ്കൾ യോജിക്കുന്നുണ്ടോ? എങ്ങനെ യോജിക്കാൻ കഴിയും? കോടതിയില് അന്ന് അപ്പിയർ ചെയ്തിട്ടുള്ള ആളുകൾക്ക് മനസ്സിലാവും. അന്ന് പിന്നെ കോർപ്പറേഷന്റെ തന്നെ സ്റ്റാൻഡിംഗ് കൗൺസിൽ ഉണ്ടായിരുന്നു, ഞങ്ങൾ ഉണ്ടായിരുന്നു. കോടതി തന്നെ വിലയിരുത്തിയത് എന്താണ്, ഇതേപോലെ കഠിനാധ്വാനം ചെയ്യുന്ന ജീവനക്കാർ വേറെ ഉണ്ടാവുന്ന സംശയമാണ്, അവരുടെ സാഹചര്യങ്ങൾ അതെല്ലാം മനസ്സിലാക്കണം. കാരണം അവർക്ക് കൃത്യമായ ഒരു ടോയ്ലറ്റ് ഇല്ല, കിടക്കാനുള്ള സൗകര്യം ഇല്ല. വണ്ടിയെ സംബന്ധിച്ച് ഡ്രൈവർമാരെ നോക്കൂ, കൃത്യമായ ഒരു വൈപ്പർ വർക്ക് ചെയ്യുന്നുണ്ടാവില്ല. ഒരു പക്ഷേ അതിലൊരു പിന്നെ പവർ സ്റ്റിയറിംഗ് ഉണ്ടായിരിക്കാം. അതല്ലാതെ അവർക്ക് എന്ത് സൗകര്യമാണുള്ളത്? മിനിമം റിക്വയർമെന്റ്സിലാണ് അവർ വണ്ടി കൊണ്ടുപോകുന്നത്. ഡ്രൈവർമാരെയൊക്കെ സംബന്ധിച്ച് നിങ്ങൾ കാണണം, നിങ്ങൾ പലപ്പോഴും യാത്ര ചെയ്യുന്നില്ല, ഒന്ന് നോക്കൂ. അത് കൃത്യമായി ചവിട്ടിയേ നിൽക്കാത്ത വണ്ടി, അല്ലെങ്കിൽ പിന്നെ കൃത്യമായ ക്ലച്ച് വർക്ക് ചെയ്യാത്ത വണ്ടികൾ, വൈപ്പർ കൃത്യമായി വർക്ക് ചെയ്യാത്ത വണ്ടികൾ, കണ്ണാടി കൃത്യമല്ല, ഇതെല്ലാം കൊണ്ടാണ് നമ്മൾ ഇത്രയും 220 കോടി രൂപ കൊണ്ടുവരുന്നത്. എന്നിട്ട് എങ്ങനെയാണ് ഞങ്ങൾ വർക്ക് ചെയ്യുന്നത്? വേറൊരു കാര്യം, നിങ്ങൾ സാധാരണ ഏതൊരു ഡിപ്പാർട്ട്മെന്റിലും 8 മണിക്കൂറാണ് ജോലി, അത് 10 മുതൽ 5 വരെ നോർമൽ. നമ്മളെ സംബന്ധിച്ച് നോക്കൂ, 24 മണിക്കൂറാണ് ജോലി. ഏത് സമയത്ത്, ഒരാൾ 4 മണിക്കാണെങ്കിൽ ഒരാൾ 5 മണിക്കായിരിക്കും, ഒരാൾ 3 മണിക്കാവും, ഒരാൾ 2 മണിക്കാവും പുലർച്ചെ നീറ്റിട്ട് ജോലി ചെയ്യാൻ പോകുന്നത്. അവരുടെ പിന്നെ ജീവിത സ്റ്റൈൽ മുഴുവൻ മാറണം. കാരണം ഭക്ഷണക്രമം തെറ്റുന്നു. നോക്കുക, നമ്മൾ ആലോചിച്ച് നോക്കേണ്ടത്, കഴിഞ്ഞ ബിജു പ്രഭാസ് സാറ് ഇവിടെ ജോയിൻ ചെയ്യുന്ന സമയത്ത് ആഴ്ചയിൽ ഒരാൾ വീതം മരിക്കുന്നു എന്നാണ് അദ്ദേഹം പറഞ്ഞ കണക്ക്. പക്ഷെ ഇപ്പോഴൊന്നും ആലോചിച്ച് നോക്കും, ഞങ്ങൾ ആർ ടി എടുത്തപ്പോൾ പരിശോധിച്ച് നോക്കുന്നത് 5 ദിവസത്തിൽ ഒരാളാണ് മരിക്കുന്നത്. വേറെ ഏതെങ്കിലും ഡിപ്പാർട്ട്മെന്റിൽ ഇങ്ങനെ മരിക്കുന്നുണ്ടോ? ഞങ്ങൾ അത്രയും കഠിനാധ്വാനം ചെയ്യുന്നുള്ളതിന്റെ വ്യക്തമായ തെളിവുകളാണ് അത്. പക്ഷെ ഇങ്ങനെ മരണത്തിന് വിട്ടുകൊടുക്കേണ്ടതുണ്ടോ ജീവനക്കാരെ എന്നാണ്? മരണത്തിന് വിട്ടുകൊടുക്കേണ്ടതുണ്ടോ ജീവനക്കാരെ? വർഗീസ് പേരിൽ കേൾക്കുന്നുണ്ടോ? ഉണ്ടോ? ഓക്കെ, അദ്ദേഹം ചോദിച്ചുണ്ടോ ഒരു ചോദ്യം?